നമസ്കാരം. ഇന്ന് നമുക്ക് മൃഗപരിപാലനത്തെ കുറിച്ചാവാം. ഇതാണ് ഞങ്ങളുടെ ആട് കുടുംബം. 11 അംഗങ്ങളുണ്ട്. അവരെ നമുക്കൊന്ന് കാണാം. 5 വർഷമായി ആടിനെ വളർത്താൻ തുടങ്ങിയിട്ട്. 30 ആടുകളുണ്ടായിരുന്നു. കൊടുത്തു കൊടുത്ത് ഇപ്പോൾ 11 ആടുകളെ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഉണ്ടായ ആട്ടിൻകുട്ടികളാണ് ഇവർ. ഇവരുടെ പ്രസവം നടന്നതാണ് ഇന്നത്തെ വിശേഷം. കറവയുള്ള ആടാണെങ്കിൽ പ്രസവത്തിന് 6 ആഴ്ച മുമ്പേ കറവ നിർത്തണം. പ്രസവത്തിന് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ആടിൻ്റെ പിൻഭാഗത്തുള്ള നീണ്ട രോമങ്ങൾ മുറിച്ചു കളയണം. പ്രസവ ലക്ഷണങ്ങൾ 2-3 ദിവസം മുമ്പേ കണ്ടു തുടങ്ങും. പ്രസവം അടുത്തു വരുമ്പോൾ തീറ്റ തിന്നുന്നതിൽ കുറവ്, ശ്വാസോച്ഛാസത്തിൽ വർധന, പിറകോട്ട് നോക്കിക്കൊണ്ടിരിക്കുക, അകിടിറങ്ങുക, വീർത്ത യോനിഭാഗം, കട്ടിയുള്ള കുറുമ്പൽ എന്നിവ കാണിക്കും. ചില ആടുകൾ കരഞ്ഞുകൊണ്ടേയിരിക്കും. ഇവളങ്ങനെയായിരുന്നു. രാവിലെ 7 മണിയായപ്പോൾ തുടങ്ങി കരച്ചിൽ തുടങ്ങി. പിന്നെ ഈ വാലിൻ്റെ 2 ഇരുവശത്തും 2 കുഴി പോലെ കാണാം. ഇത് കാണുമ്പോൾ പ്രസവം അടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു 9 മണിയായപ്പോഴത്തേക്ക് അവൾ അവിടെ കിടന്നു. ആദ്യം വാട്ടർ ബാഗ് പുറത്തു വരും. അതിലൂടെ 2 മുൻകൈകൾ പുറത്തേക്ക് തള്ളി വരും. അതിന് മുകളിലായി തലയും കാണാം. ഒന്നിൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ 15 മിനിറ്റ് ഇടവേളകളിൽ പ്രസവിക്കും. പിന്നെ അവസാനത്തെ കുട്ടി കൂടി പുറത്തു വന്ന ശേഷം 4 മണിക്കൂറിനുള്ളിൽ മറുപുള്ളയും പുറത്തു വരും. അങ്ങനെ ആദ്യത്തെ കുട്ടി പുറത്തു വന്നു. പിടക്കുഞ്ഞാണ്. ആ കുഞ്ഞിന്റെ മൂക്ക് നന്നായിട്ട് തുടച്ചു കൊടുത്തു. ശ്വാസം നല്ല കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടി പിന്നെ ദേഹമൊക്കെ തുടച്ച് പൊക്കിൽ കൂടി കത്തിരിവിട്ട് മുറിച്ചിട്ട് നമ്മൾ ടിഞ്ചർ ഐഡിൻ പുരട്ടണം. ഇല്ലെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടി പുരട്ടി കൊടുക്കാം. അങ്ങനെ തുടച്ച് അമ്മയുടെ അടുത്തേക്ക് നക്കി തുടയ്ക്കാനായിട്ട് വെച്ചു കൊടുത്തു. ഇനി ഒരു കുട്ടി കൂടി ഉണ്ട്. രണ്ടാമത്തെ കുട്ടി വരാറായി. പ്രസവിച്ച 1/2 മണിക്കൂറിനകം ആട്ടിൻകുട്ടികളെ കഞ്ഞിപ്പാല് കുടിപ്പിക്കണം.
ഇത് ഒരു മുട്ടൻ കുഞ്ഞാണ്. രണ്ടുപേരെയും അമ്മയുടെ അടുത്തേക്ക് വെച്ച് കൊടുത്തു. നമ്മൾ ആടുകൾക്ക് തീറ്റ, വെള്ളം എന്നിവ ശുചിയായ പാത്രങ്ങളിൽ കൊടുക്കണം. ആട്ടിൻകൂട് വൃത്തിയായി നനവില്ലാതെയും സൂക്ഷിക്കണം. ആട്ടിൻകുട്ടികൾക്ക് മാസം തോറും വിരമരുന്ന് നൽകണം. അവസാനത്തെ കുട്ടി പുറത്തു വന്ന് 2-3 മണിക്കൂറിനുള്ളിൽ മറുപിള്ള പുറത്തു വരും. മറുപിള്ള പുറത്തു വന്നു കഴിഞ്ഞാൽ ഇളം ചൂടുവെള്ളത്തിൽ പിറകുവശവും അകിടും കഴുകി തുടയ്ക്കാം. അത് കഴിഞ്ഞ് കുടിക്കാൻ നല്ല ചൂടുവെള്ളം കൊടുക്കണം. പ്രസവത്തിന് മുമ്പ് കൊടുത്തിരുന്ന തീറ്റ തന്നെ നമുക്ക് പ്രസവശേഷവും കൊടുക്കാം. ഇതാണ് മറുപിള്ള. അത് പോകുന്നത് നമ്മൾ ശ്രദ്ധിച്ച് നിൽക്കണം, അല്ലെങ്കിൽ ചില ആടുകൾ അത് എടുത്ത് കഴിക്കും. പാലൊക്കെ കുടിച്ച് അവർ നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് കിടക്കണം. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് നല്ല തുള്ളിച്ചാടി നടക്കുന്നു. നമുക്ക് വീണ്ടും കാണാം.